Hi all, this is Meera. Welcome back to our channel, High School Max VSC. Now, in this video, we will discuss a question. That is, this question. In the second year, we will answer the calculation. We will tell you a trick. That is why this video is awesome. You will have a question. Power question, Lavrim Jay, that the answer, comment the editors of the Kaya. Otherwise, in another video, Ningle friends share Rega. Upon the Maki question, Engine and Chenonoka. Question Idana, which one among the following has the least value? We would a choicirikna, Tara Tandrikin in Nalu optional, A the Nana, Cherry, Eton Cherry, Value Ton Cherry, number Lebiki, the dance right Lebikia, Nolana, choicirikana. Options are the Kiana. Option A perpendicular root 75 minus root 74. Option B perpendicular root 74 minus root 73. Option C root 77 minus root 76. Option D root 76 minus root 75. Now, we have numbers in the Pratigatan Varnidella than a root nullilula numbers. That's why we have the correct answer. But 75 minus 74 are correct and we have to do the correct answer. If you have a question, you can rationalize the calculation. If you have a calculation, you can answer the question. Now, we will check the trick in the Mumbai. We will check the conditions. If you have a video, you can answer the question. First, we will check the conditions. Now, so, our conditions are first one subtraction, second one difference. That is subtraction is minus. That is the option of the option. This is the symbol of the option. This is minus. That is the correct subtraction. Is the operation. Now, so, first check the option of the option. This is the subtraction. Is the condition. Difference ennu parannu kaniyala ee oro option ile ee numbers thammilulla difference vyathyasam nokkuka vyathyasam ella option ilum same aayirikkanam adana rendavum nammal check cheyina kaari appo namak adu nokkam option a nokkumbom ee root illade ivide 75 74 edukka 75 ne 74 minus edal onnalle second case il nokka 74 73 ivide thammilulla difference endanu vyathyasam endanu onnalle 77 76 77 inde Option C ആണ് ഇനി നമ്മുടെ ക്വസ്റ്റ്യനിൽ ഇവിടെ ലീസ്റ്റിന് പകരം ഇവിടെ ഹൈയസ്റ്റ് അല്ലെങ്കിൽ ഗ്രേറ്റസ്റ്റ് വാല്യൂ ആണ് എന്ന് വിചാരിക്കുക അപ്പം ഗ്രേറ്റസ്റ്റ് അല്ലെങ്കിൽ ഹൈയസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താഴെ തന്നിരിക്കുന്ന ഓപ്ഷനുകളിലെ ഏറ്റവും വലിയ വാല്യൂ ഏതാണെന്നാണ് ചോദിക്കുന്നത് അങ്ങനെയാണ് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം ഈ രണ്ട് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ നോക്കുക അതിനുശേഷം എന്ത് ചെയ്യണം ക്വസ്റ്റ്യനിൽ ഇവിടെ ഹൈയസ്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ ഈ ഫസ്റ്റ് നമ്പറിന്റെ ഏറ്റവും ചെറിയ വാല്യൂ നോക്കി മാർക്ക് ചെയ്താൽ മതി അതായത് 75 74 77 76 ലെ ഏറ്റവും ചെറിയ വാല്യൂ 74 ആണ് അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി root 74 minus root 73 മാർക്ക് ചെയ്യുക അത് എപ്പോഴാണ് ഇവിടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്ന ഹൈയസ്റ്റ് അല്ലെങ്കിൽ ഗ്രേറ്റസ്റ്റ് വാല്യൂ ചോദിക്കുമ്പോഴേക്കും ഇതിലെ ഏറ്റവും ചെറുത് മാർക്ക് ചെയ്യുക അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യന്റെ ഒരു ട്രിക്ക് മനസ്സിലായല്ലോ നമുക്ക് ഒരു ക്വസ്റ്റ്യനോട് ചെയ്തു നോക്കാം അപ്പോൾ സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ് which one among the following has the least value അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും ചെറിയ വാല്യൂ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്
ഓപ്ഷനിൽ റൂട്ട് സെവൻറ്റി ഫൈവ് മൈനസ് റൂട്ട് സെവൻറ്റി ടു, റൂട്ട് സെവൻറ്റി ഫോർ മൈനസ് റൂട്ട് സെവൻറ്റി വൺ, റൂട്ട് സെവൻറ്റി സെവൻ മൈനസ് റൂട്ട് സെവൻറ്റി ഫോർ, റൂട്ട് സെവൻറ്റി സിക്സ് മൈനസ് റൂട്ട് സെവൻറ്റി ത്രീ. അപ്പം നേരത്തെ ആ സെയിം ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ ഇവിടുത്തെ ഡിഫറൻസ് ഉണ്ട്. കാരണം എന്താണ്, നേരത്തെ എല്ലാം തമ്മിലുള്ള ഡിഫറൻസസ് ഒന്നായിരുന്നു. അപ്പം ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്, ഒന്നാമത്തെ കാര്യം ഇതിനിടയിലെ കണ്ടീഷനിൽ ഫസ്റ്റ് പറഞ്ഞ എന്താണ്, എല്ലാം മൈനസ് ആണ്, സബ്ട്രാക്ഷൻ ആണെന്ന് ചെക്ക് ചെയ്യുക, എല്ലാം മൈനസ് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞത്, ഈ നമ്പേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ് നോക്കുക, എഴുപത്തഞ്ചും എഴുപത്തിരണ്ടും. അപ്പോൾ റൂട്ട് ഇല്ലാതെ നമ്പേഴ്സ് എടുത്താണ് നോക്കേണ്ടത്. എഴുപത്തഞ്ചും എഴുപത്തിരണ്ടും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, മൂന്നല്ലേ വ്യത്യാസം വരിക. എഴുപത്തിനാലും എഴുപത്തൊന്നും നോക്കുക, ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്ത് വരും, മൂന്ന് തന്നെയാണ്. എഴുപത്തേഴും എഴുപത്തിനാലും നോക്കുമ്പോൾ എഴുപത്തിനാല് പ്ലസ് മൂന്നാണ് എഴുപത്തേഴ് വരിക. എഴുപത്തിയാറും എഴുപത്തിമൂന്നും തമ്മിലുള്ള വ്യത്യാസം മൂന്നാണ്. നമ്മൾ രണ്ട് കണ്ടീഷൻസ് ആണ് ഇവിടെ ചെക്ക് ചെയ്തത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തെ ഓപ്പറേഷൻ എന്ന് പറയുന്ന എല്ലാം സബ്ട്രാക്ഷൻ ആയിരിക്കണം, അത് നമ്മൾ സാറ്റിസ്ഫൈ ചെയ്തു. സെക്കൻഡ് വൺ പറഞ്ഞത് ഡിഫറൻസ് ബിറ്റ്വീൻ ഈ രണ്ട് നമ്പേഴ്സും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്ന ഈ നാല് ഓപ്ഷനിലും സെയിം ആയിരിക്കണം. നാല് ഓപ്ഷനിലും നമുക്ക് കിട്ടിയത് എന്താണ്, നമ്പർ ത്രീ. ത്രീ ആണ് നാല് ഓപ്ഷനിലെ നമ്പേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ്. ഈ രണ്ട് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ആൻസർ എഴുതാൻ പറ്റും. ഇവിടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് ലീസ്റ്റ് വാല്യൂ ആണ്. ലീസ്റ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ വാല്യൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഓപ്ഷൻ്റെ ഫസ്റ്റ് നമ്പറിൻ്റെ ഏറ്റവും ഹയസ്റ്റ് വാല്യൂ സെലക്ട് ചെയ്യുക. എഴുപത്തഞ്ച്, എഴുപത്തിനാല്, എഴുപത്തി, എഴുപത്തി ആറിൽ ഓപ്ഷൻ സിയിലല്ലേ വരിക, റൂട്ട് സെവൻറ്റി സെവൻ മൈനസ് റൂട്ട് സെവൻറ്റി ഫോർ വരും. അപ്പം നമ്മുടെ ഓപ്ഷൻ സി ആണ് ആൻസർ. അപ്പം നമ്മുടെ ഈ സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് കിട്ടി. കറക്റ്റ് ആൻസർ എന്താണ്, ഓപ്ഷൻ സി ആണ്. അപ്പോൾ ഇവിടെ ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ലീസ്റ്റ് ആണ്. ഇതിന് പകരം ഹയസ്റ്റ് അല്ലെങ്കിൽ ഗ്രേറ്റസ്റ്റ് വാല്യൂ ആയിരുന്നെങ്കിൽ എന്ത് വന്നേനെ, രണ്ട് കണ്ടീഷനും നമ്മൾ ചെക്ക് ചെയ്യും. രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വരും, ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷനകത്ത് ഇവിടെ ഹയസ്റ്റ് ആണ് ചോദിച്ചത്, ഏറ്റവും വലുതാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ ഓപ്ഷനിലെ ഫസ്റ്റ് നമ്പറിൻ്റെ ഏറ്റവും ചെറുതെടുക്കും. അപ്പം ഇവിടെ ഹയസ്റ്റ് ആയിരുന്നെങ്കിൽ ഓപ്ഷൻ ബി വന്നേനെ ആൻസർ, റൂട്ട് സെവൻറ്റി ഫോർ മൈനസ് റൂട്ട് സെവൻറ്റി സെവൻറ്റി വൺ വന്നേനെ. അപ്പം നിങ്ങൾ ഈ ഒരു രണ്ട് ക്വസ്റ്റ്യനിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് എല്ലാം മനസ്സിലായല്ലോ. ഇനി ഡൗട്ട് ഉള്ളവർ ഇതൊന്ന് കാൽക്കുലേറ്ററിലൊന്ന് ചെയ്ത് നോക്കുക. റൂട്ട് സെവൻറ്റി ഫൈവ് മൈനസ് റൂട്ട് സെവൻറ്റി ടുവിൻ്റെ വാല്യൂ, റൂട്ട് സെവൻറ്റി ഫോർ മൈനസ് റൂട്ട് സെവൻറ്റി വൺ, വാല്യൂസ് ഒന്ന് കണ്ടെത്തിയതിന് ശേഷം അതിൻ്റെ ഏതാണ് വലുത് ഏതാണ് ചെറുതെന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഈ ഒരു ട്രിക്ക് അറിയാമെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ടൈം ഒട്ടും കളയാതെ തന്നെ നമുക്ക് ആൻസർ കണ്ടെത്താൻ പറ്റും. അപ്പം നമുക്ക് ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഞാൻ തരാം, അത് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ആൻസർ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കായിട്ടുള്ള ചോദ്യം ഇതാണ്, വിച്ച് വൺ അമംഗ് ദ ഫോളോയിങ് ഹാസ് ദ ഹയസ്റ്റ് വാല്യൂ. ഇവിടെ ലീസ്റ്റ് അല്ല, ഹയസ്റ്റ് വാല്യൂ ആണ് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് ഓപ്ഷൻസേ ഉള്ളൂ. ഓപ്ഷൻ എ റൂട്ട് ഫിഫ്റ്റി വൺ മൈനസ് റൂട്ട് ഫിഫ്റ്റി, ഓപ്ഷൻ ബി റൂട്ട് ഫോർട്ടി ത്രീ മൈനസ് റൂട്ട് ഫോർട്ടി ടു, ഓപ്ഷൻ സി റൂട്ട് സെവൻറ്റി വൺ മൈനസ് റൂട്ട് സെവൻറ്റി. അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞ ആ ഒരു പ്രൊസീജിയർ തന്നെ നിങ്ങൾ നോക്കുക. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കണ്ടീഷൻസ് നോക്കുക. അതിനുശേഷം ഈ തന്നിരിക്കുന്ന ഹയസ്റ്റ് ആണ് ഇവിടെ ചോദിക്കുന്നത്, അതിനനുസരിച്ചുള്ള ആ ഒരു ട്രിക്ക് യൂസ് ചെയ്ത് ആൻസർ കണ്ടെത്തുക. അപ്പം കാൽക്കുലേഷൻ ഒന്നും ആവശ്യമില്ല, ഒരു സെക്കൻഡിൽ തന്നെ നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താം. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.